ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ബാസ്ക്കറ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് ചിക്കനിലോട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഈ മൈദയിലോട്ട് കുറച്ച് ഓയിലും ഉപ്പും വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു ബൗളിലോട്ട് ക്യാബേജ്, ക്യാരറ്റ്, ഉള്ളി, കക്കേരി ഇത്രയും സാധനങ്ങൾ നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മൈദയുടെ മിക്സ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് പ്രഷറിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ഓയിൽ തടവിയിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ബാസ്ക്കറ്റ് പോലെ നമുക്ക് കിട്ടും. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കക്കേരിയും ഇതൊക്കെ കട്ട് ചെയ്ത സാധനങ്ങൾക്ക് കുറച്ച് മയോണീസും കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ ഇടാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ബാസ്ക്കറ്റിലോട്ട് എല്ലാം ഫില്ല് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ ബാസ്ക്കറ്റ്.